നമസ്കാരം. വ്യാഴത്തിന്റെ രാശിമാറ്റം മീന ലഗ്നക്കാർക്ക് ഈ ഒരു വർഷക്കാലം എങ്ങനെയെന്ന് നോക്കാം. വ്യാഴം ലഗ്നാധിപനാണ്. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. മൂന്ന് എന്ന് പറയുമ്പോൾ ഉപജരാശിയാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. ഏഴിന്റെ ത്രികോണം, അതാണ് മൂന്ന് എന്നുള്ളതും, അതേപോലെ 9 11 ഭാവങ്ങളുടെ ബന്ധത്തോടു കൂടി നിൽക്കുന്ന വ്യാഴമാണ്. ഒരു കാരണവശാലും മൂന്നാം ഭാവത്തിൽ വ്യാഴം പോയാൽ മുറവിളി കൂട്ടും എന്ന് പറയുന്നത് തെറ്റാണ്. അശാസ്ത്രീയമായ ചില വാക്കുകളാണ് ഇവയെല്ലാം. ഇവ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് മാത്രമാണ്, അല്ലാതെ ഇതൊന്നും ജാതകത്തിൽ അനുഭവത്തിൽ വരാനുള്ളതല്ല. കമ്മ്യൂണിക്കേഷൻ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതേപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, പാർട്ട്ണർഷിപ്പ് മേഖല, അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. പരദേശത്തേക്ക് യാത്ര ചെയ്യാനുള്ളവർക്ക്, ദൂരദേശത്തേക്ക് പോകാം, പിതൃവഴിയുള്ള സ്വത്തുക്കളെല്ലാം ലഭിക്കാൻ ഒക്കെ യോഗമുള്ള സമയമാണ്. 11 ലാഭസ്ഥാനത്തൂടെ ഒക്കെ അനുകൂലമായിട്ടുള്ള അഭിവൃദ്ധി, സ്വന്തം അധ്വാനത്തിൽ കൂടി അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുള്ള ഒരു സമയമാണ് മെയ് മാസം. അതേപോലെ ജൂൺ മാസത്തിലും അതേപോലത്തെ ഒരു കാലഘട്ടമാണ്. പരദേശത്തേക്ക് പോകാൻ വിചാരിക്കുന്നവർക്ക് പരദേശത്തേക്ക് പോകാം. പരദേശത്തു നിന്നുള്ള ധനം വരാൻ എന്ന് വെച്ചാൽ 12 ശനി നിൽക്കുന്നു, 12 ഭാവാധിപൻ, അത് 2 ഭാവവുമായിട്ടൊരു ബന്ധം വരുന്നത് കൊണ്ടും പരദേശത്തു നിന്നുള്ള ധനം വരാനുള്ള യോഗമുണ്ട്. എങ്കിലും ആരോഗ്യപരമായിട്ട് വാദസംബന്ധമായ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം ജൂൺ മാസ കാലഘട്ടത്തിൽ. അതൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും, അതായത് കർമ്മസംബന്ധമായിട്ടുള്ള, വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. 2, 3, 4 ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങൾ ഇഷ്ടസ്ഥിതിയാണ്. വ്യാഴം ഉച്ചത്തിലേക്ക് ആരോഗ്യണിയാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ലഗ്നാധിപന് ബലം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് മീന ലഗ്നക്കാർക്ക്. അതുകൊണ്ട് വ്യാഴത്തിന്റെ രാശിമാറ്റം മീന ലഗ്നക്കാർക്ക് ദോഷമല്ല എന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ജൂലൈ മാസം ആകുമ്പോഴും ക്രിയേറ്റീവായിട്ട് പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് എന്തെങ്കിലും അഭിവൃദ്ധി ഉണ്ടാക്കാനോ, അതുപോലെ തന്നെ ഭൂമി സംബന്ധമായി, ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും ലാഭം വരാനോ, 2 നിൽക്കുന്ന കുജൻ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നു. അതേപോലെ പിന്നെ പിതൃവഴിയുള്ള ഭൂമി ലഭിക്കാനോ, പിതൃവഴിയുള്ള അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാനോ, സഹോദരങ്ങൾക്ക് വഴി ലാഭം ഉണ്ടാകാനോ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. പാർട്ട്ണർ വഴിയോ കളത്രത്തിന് ലാഭം ഉണ്ടാകാനോ, കളത്രം വഴി അനുകൂലമായിട്ടുള്ള കാലഘട്ടം ഉണ്ടാകാനോ, പിന്നെ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പാട്ട്, വാദ്യം, നൃത്തം, ഈ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ മേഖല, ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, എഞ്ചിനീയറിംഗ് മേഖലയായിട്ട് ബന്ധപ്പെട്ടവർക്ക്, സ്പോർട്സ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. പരദേശ ബന്ധത്തിനാണ് കൂടുതൽ ഈ മീന ലഗ്നക്കാർക്ക് ഈ വ്യാഴം രാശി മാറി നിൽക്കുമ്പോഴും പരദേശ ധനം വരാനാണ് കൂടുതൽ സാധ്യതയുള്ള സമയം. പരദേശത്തേക്ക് പോകാനോ, ദൂരദേശത്തേക്ക് പോകാനോ, വിദേശത്തേക്ക് പോകാനോ ഒക്കെ യോഗമുള്ള സമയമാണ്. ഓഗസ്റ്റ് മാസം ആകുമ്പോഴും മീന ലഗ്നക്കാർക്ക് മറ്റ് അനിഷ്ട കാലഘട്ടങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് എല്ലാം ഇഷ്ടസ്ഥിതിയായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാര സമയം കൂടിയാണ്. ആ കാലഘട്ടം അനുകൂലമായിരിക്കും. സന്താനങ്ങൾ മുഖാന്തരം അനുകൂലമായിട്ടുള്ള അവസ്ഥ, സന്താനങ്ങൾക്ക് ലാഭം, കളത്രം വഴിയുള്ള ലാഭം, അതേപോലെ തന്നെ പരദേശത്തു നിന്നുള്ള ലാഭം, കർമ്മത്തിൽ കൂടിയുള്ള ലാഭം, ഇവയൊക്കെ ഉണ്ടാവാൻ യോഗമുള്ള സാഹചര്യമാണ്. ഏത് കർമ്മത്തിൽ കൂടിയുള്ളവരായാലും അനുകൂലമായിട്ടുള്ള കാലഘട്ടം തന്നെയാണ്. പക്ഷെ ആരോഗ്യപരമായിട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ചില ഉദര സംബന്ധമായിട്ടോ അല്ലെങ്കിൽ തൈറോയ്ഡ് മുഖാന്തരമോ ചില പരിക്കുകളോ മുറിവുകളോ, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായി, പിതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസ കാലഘട്ടത്തിൽ. പക്ഷേ ഏത് കാര്യമായാലും വ്യാഴം ഇഷ്ടസ്ഥിതിയിൽ നിന്നുകൊണ്ട് 3 ഭാവങ്ങൾ, അതായത് പാർട്ട്ണർഷിപ്പിന്റെ ഭാവമായാലും കളത്രത്തിന്റെ ഭാവമായാലും യാത്രയുടെ ഭാവത്തിന്റെ ആയാലും അനുകൂലാവസ്ഥ തരുന്നു. അതേപോലെ പരദേശ ബന്ധത്തിൽ നിന്നുള്ള ലാഭം തരുന്നു. അതുപോലെ തന്നെ പിതൃവഴിയുള്ള ഭാഗ്യം വഴി ഭാഗ്യം ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഭാഗ്യത്തിൽ കൂടി ഏതെങ്കിലും അനുഭവ ഗുണങ്ങൾ ഉണ്ടാകാനോ, അതേപോലെ കർമ്മത്തിൽ കൂടി ലാഭം ഉണ്ടാകാനോ മീനലഗ്നക്കാർക്ക് ഈ ഒരു
ഒരു വർഷക്കാലം അനുകൂലം തന്നെയാണ്. ഒക്ടോബർ മാസമാകുമ്പോഴത്തേക്കും സുഖക്കുറവ്, ചൊവ്വയുടെ നാലാം ഭാവത്തിലെ സ്ഥിതി കൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വന്നേക്കാം. അതേപോലെ തന്നെ നവംബർ മാസത്തിലും ഇതേ അവസ്ഥ തന്നെയാണ്. ആരോഗ്യപരമായിട്ട് ചില അസ്വസ്ഥതകൾ, ഉദര സംബന്ധമായ അസുഖം, മാനസികമായിട്ട് എന്തെങ്കിലും സങ്കടപ്പെടുന്ന ഒരവസ്ഥ, അതേപോലെ സന്താനങ്ങൾ മുഖാന്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, സന്താനങ്ങളെ കൊണ്ടുള്ള ഉത്കണ്ഠ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായേക്കാം എന്നൊഴിയെ മറ്റു എല്ലാ കാര്യങ്ങളും കർമ്മസംബന്ധമായ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാ മേഖലയിൽ നിൽക്കുന്നവർക്കും മീനലഗ്നക്കാർക്ക് അനുകൂലം തന്നെയാണ് ഈ നവംബർ മാസം. ഡിസംബർ മാസത്തിലും അതേപോലെ തന്നെയാണ്. ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും ഇതേപോലെ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ട് തന്നെ നിൽക്കുന്നു. പാർട്ട്ണർഷിപ്പ് വഴിയുള്ള ലാഭം ലഭിക്കാം. അതേപോലെ പരദേശത്ത് പോകാൻ വിചാരിക്കുന്നവർക്ക് പരദേശത്തേക്ക് പോകാൻ, അവിടുന്ന് നിന്നുള്ള ധനലാഭം ഉണ്ടാകാൻ, അതേപോലെ തന്നെ കർമ്മമേഖലയിൽ കൂടി ധനലാഭം ഉണ്ടാകാൻ ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ജനുവരി മാസമാകുമ്പോൾ, 2025 ജനുവരി മാസമാകുമ്പോഴും ചൊവ്വ വക്രഗതിയിൽ നാലാം ഭാവത്തിൽ വരുമ്പോൾ അല്പസുഖക്കുറവുണ്ടാവാം, കണ്ണിന് കാഴ്ചക്കുറവുണ്ടാവാം, അതേപോലെ വാദസംബന്ധമായ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, പീസിംഗ് മുതലായ പ്രശ്നങ്ങളോ അതേപോലെ വെരിക്കോസ് വെയിൻ പോലുള്ള ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. അല്ലാതെ മറ്റ് കാര്യങ്ങൾക്ക്, കർമ്മസംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം മുൻ പറഞ്ഞതുപോലെ തന്നെ അനുകൂലമാണ്. സന്താനങ്ങൾക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലും വ്യാഴം രാശി മാറി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരാതെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ടുള്ള പുഷ്ടി, കർമ്മത്തിൽ കൂടിയുള്ള ലാഭം എല്ലാം ഉണ്ടാകും. പക്ഷെ ആരോഗ്യപരമായിട്ട് ചില സുഖക്കുറവുകൾ ഉണ്ടാകാനുള്ള യോഗം, കണ്ണിന് കാഴ്ചക്കുറവ്, അല്ലെങ്കിൽ വാദസംബന്ധമായ അസുഖം, ഉദര സംബന്ധമായ അസുഖം, മാതാവിന് സുഖക്കുറവ്, അല്ലെങ്കിൽ പിതാവിന് സുഖക്കുറവ്, അങ്ങനെയുള്ള ഏതെങ്കിലും ചെറിയ മാനസികമായിട്ട് അലട്ടാനുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. മാർച്ച് മാസമാകുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. മറ്റ് ഗ്രഹങ്ങളെല്ലാം അനിഷ്ടസ്ഥിതിയിലല്ലാതെ ഇഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്നു. പക്ഷെ ശനി, സൂര്യൻ, കുജൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ ചില അനിഷ്ട സ്ഥാനത്തൂടെ സഞ്ചാരം കൊണ്ട് ഉള്ള ഉദര സംബന്ധമായ ആരോഗ്യ പ്രശ്നം, അതേപോലെ കണ്ണ്, അസ്ഥി മുതലായ ആരോഗ്യ പ്രശ്നം, അതേപോലെ മാർച്ച് മാസത്തിൽ വാദസംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, കുറച്ച് സുഖക്കുറവ് അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു യോഗമാണ് കാണുന്നത്. പക്ഷെ വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് മൂന്നാം ഭാവം ഉപജയരാശി ആയതുകൊണ്ട് അഭിവൃദ്ധി തന്നെ തരുന്നു എന്നുള്ളതും, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ കൂടിയോ അല്ലെങ്കിൽ കളത്രം വഴിയോ ലാഭം, കർമ്മസംബന്ധമായ ലാഭം തന്നെ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അതേപോലെ ഏപ്രിൽ മാസം ആകുമ്പോഴത്തേക്ക് ശനി രാശി മാറി ലഗ്നത്തിലേക്ക് വരുന്നു. ആ സമയത്ത് ചില കർമ്മസംബന്ധമായിട്ട് ദൂരദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ഏതെങ്കിലും യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാനോ, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, വാദസംബന്ധമായ വിഷയങ്ങൾക്ക് ഏറിയിരിക്കുന്ന ഒരു കാലഘട്ടം വരാനോ ഒക്കെ യോഗം കാണുന്നു. എന്നാലും അത്ര വലിയ ദോഷം, ദുരിതങ്ങളൊന്നും വരുത്താത്ത ഒരു കാലഘട്ടമാണ്. മകരം, കുംഭം, മീനം രാശി ലഗ്നം ആയിട്ട് ജനിക്കുന്നവർക്ക്, ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ഈ ഒരു വർഷം വ്യാഴത്തിന്റെ രാശി മാറ്റം. അതേപോലെ മെയ് 15 ആകുമ്പോൾ വ്യാഴം, 2025 മെയ് 15 ആകുമ്പോൾ വ്യാഴം രാശി മാറി 4 വരുമ്പോൾ ആ ലഗ്നത്തിൽ നിൽക്കുന്ന ശനി വളരെ ദോഷകരമായി മാറാതെ അല്പ ഗുണത്തോടുകൂടി ലാഭസ്ഥാനത്തു നിന്ന് ഗുണങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്, കർമ്മസംബന്ധമായിട്ട് ലാഭം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ യോഗമുള്ള സമയമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ വിഷ്ണുപ്രീതിയും അതേപോലെ തന്നെ ശിവനെ പ്രാർത്ഥിക്കുന്നതും ഉചിതമായിരിക്കും. ഈ ഒരു ലഗ്നക്കാർക്ക്, മീന ലഗ്നക്കാർക്ക് ഈ മാർച്ച് ഏപ്രിൽ മെയ് കാലഘട്ടത്തിൽ എന്നുള്ളതാണ് ഈ ഒരു വ്യാഴത്തിന്റെ രാശി മാറ്റത്തിന്റെ 12 രാശികളുടെ ഫലം ഇതോടുകൂടി പൂർണ്ണമാകുന്നു എന്നുകൂടി അവതരിപ്പിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.